മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ ഭയങ്കര വലിയൊരു തെറ്റായിട്ടാണ് സമൂഹം കാണുന്നതും നിയമം കാണുന്നതും. ഒരാളൊരു കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ മോശമായിട്ടുള്ള രീതിയിലാണ് മോഡിഫൈ ചെയ്തൊരു വണ്ടി കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ ഇവിടുത്തെ സമൂഹവും ഇവിടുത്തെ നിയമവും ട്രീറ്റ് ചെയ്യുന്നത്. ഹോൺ നമ്മുടെ വണ്ടിയിലൊക്കെ ഉണ്ടാവും. ഹോണ് അത്യാവശ്യ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചാണ്. പക്ഷെ ചിലരൊക്കെ അതിൻ്റെ മുകളിൽ പെറ്റി കിടക്കും, ചത്ത് കിടക്കും ഇതിൻ്റെ മുകളിൽ. എനിക്ക് ഒന്നാമതേ ഈ ഹോൺ അടിക്കുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ബാക്കിലൊക്കെ കൊടുന്ന് സൈഡിലൊക്കെ കൊടുന്ന് ചുമ്മാ ഹോൺ അടിക്കുന്നവന്മാരുണ്ട്. ഹോൺ എന്ന് പറഞ്ഞ സാധനം മോഡിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഒരു 4-5 വെക്കാൻ പറ്റുമോ ഇല്ല, അതാണ് ഇന്നത്തെ ടോപ്പിക്. ഒരു 2015 വന്ന ന്യൂസ് ക്ലിപ്പാണ്, നിങ്ങളൊന്ന് കാണാം. വാഹനങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഹോണിന്റെ ശബ്ദദൈർഘ്യം എത്രയെന്ന് വ്യക്തമാക്കി സർക്കാർ ഇറക്കിയ ഉത്തരവ്. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടമനുസരിച്ച് പാസഞ്ചർ കാറുകൾക്ക് ഉപയോഗിക്കാവുന്ന ഹോണിന്റെ ശബ്ദദൈർഘ്യം 82 ഡെസിബൽ. നിയമങ്ങളും ഉത്തരവുകളും കൃത്യമായി വിശദീകരിക്കുന്നുണ്ടെങ്കിലും ഇവിടെ നടക്കുന്നത് എന്തെന്ന് കാണുക. മുഖ്യമന്ത്രിയുടെ 1-ാം നമ്പർ വാഹനം ചീറിപ്പായുന്നത് ചെവിക്കല്ല് തകർത്ത്. 125 ഡെസിബൽ ശബ്ദദൈർഘ്യമുള്ള 4 മെഗാസോണിക് ഹോണുകളാണ് മുഖ്യന്റെ വാഹനത്തിൽ വച്ചിട്ടുള്ളത്. മോട്ടോർ വാഹന നിയമപ്രകാരം അഗ്നിശമന സേന, പോലീസ്, ആംബുലൻസ്, മോട്ടോർ വാഹന വകുപ്പുകളുടെ വാഹനങ്ങൾ എന്നിവയ്ക്ക് മാത്രമാണ് പരിമിതമായ അളവിൽ ഇത്തരം ഹോണുകൾ ഉപയോഗിക്കാനുള്ള അനുമതി. 2015 നമ്മുടെ മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ ഹോണുകൾ ഒരു 3-4 ഹോൺ ഇങ്ങനെ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ചെയ്ത് സാധാരണ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെസിബലിനേക്കാൾ കൂടുതൽ ശബ്ദം ഉണ്ടാക്കുന്ന രീതിയിൽ അത് അടിച്ചു പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ന്യൂസാണ്. അപ്പോൾ ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ആംബുലൻസ്, ഫയർഫോഴ്സ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ റെസ്ക്യൂ സർവീസും എമർജൻസി സർവീസിന് പോകുന്ന വണ്ടികളിലും മാത്രമേ ഇങ്ങനത്തെ ഹോണുകൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ, ഇത്ര ഡെസിബൽ കൂടുതലുള്ള ഹോണുകൾ എന്നുള്ളതാണ് നിയമം എന്നുള്ളത്. പക്ഷെ അന്ന് മുഖ്യമന്ത്രിയുടെ വണ്ടിയിൽ യൂസ് ചെയ്ത ആ ഒരു സാധനം പുറത്തായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നത് അകത്താണ്. ഈ ഫോട്ടോയിൽ വളരെ ക്ലിയർ ആണ്. ഇതിപ്പോൾ പുറത്ത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റില്ല, ആളുകൾ പ്രശ്നം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച് ഈ സാധനം ഉണ്ട്, വണ്ടീൻ്റെ മുകളിലുണ്ട്, പക്ഷെ ഇത് അകത്താണ് ഇരിക്കുന്നത്. ആ ഒരു വലിയ 4 റൂട്ട്സിൻ്റെ ഹോണ് അതിനകത്ത് ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയാൻ വന്നതല്ല, ഇത് ഡിസ്പ്ലേ ചെയ്തൊരു വണ്ടി ഇന്നലെ നമ്മളെ റെഡ് വോളണ്ടിയർ മാർച്ച് നടന്ന സമയത്ത് കണ്ണൂര് മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ ബാക്കിൽ ഇതാ പോകും ഈ സാധനം. 4 വലിയ ഹോണ് പുറത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടാണ് ഈ വണ്ടി പോണേ. ഇത് കേരളത്തിൽ മറ്റേ 200 കോടി 700 കോടിക്കേറ്റ് വെച്ച ക്യാമറകൾ കണ്ടില്ല. അല്ല, ഈ ക്യാമറയിൽ ഇത് പെട്ടില്ലേ? അല്ല, ഇത് ചോദിക്കാനുള്ള കാരണം എന്താ അറിയോ? ഇന്നലെ ഒരു ന്യൂസ് കണ്ടു. കഴിഞ്ഞ ഫെബ്രുവരി 28-നാണ് സംഭവം. KL03 AE 0009 എന്ന നമ്പറിലുള്ള ടൊയോട്ട ഫോർച്യൂണർ കാർ മോട്ടോർ വാഹന വകുപ്പിന്റെ ക്യാമറയിൽപ്പെട്ടു. കോട്ടയം കോടിമത കുറുപ്സ് ടവറിന് സമീപം പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു കാർ. കാറിന്റെ നമ്പർ പ്ലേറ്റിലാണ് മോട്ടോർ വാഹന വകുപ്പ് ആദ്യം നിയമലംഘനം കണ്ടെത്തിയത്. സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന മാനദണ്ഡപ്രകാരമല്ല കാറിൽ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചിരിക്കുന്നതെന്നും പിഴയായി 3000 രൂപ അടയ്ക്കണമെന്നുമാണ് നോട്ടീസ്. കണ്ടില്ലേ, നമ്പർ പ്ലേറ്റ് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് MVDന്റെ ക്യാമറയിൽ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ക്യാമറയിൽ ആ കാർ പെട്ടതും അതിന് ഫൈന് വന്നതും. ഈ വലിയ 4 ഹോണ് വെച്ച് പോണ ഇനോവ, അതും മുഖ്യമന്ത്രിയുടെ റാലിയിൽ, മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ ബാക്കിൽ ഈ സാധനം പെട്ടില്ല. ഈ സാധനം ക്യാമറയിൽ പെടില്ലേ? ഈ ചുവന്ന കൊടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെടില്ലേ? ഞാൻ പറയുമ്പോൾ പല കമ്മ്യൂണിസ്റ്റുകാർക്കും ദേഷ്യം തോന്നും, പലർക്കും എന്നോട് വിരോധം തോന്നും. പക്ഷെ പറയാനുള്ളത് പറയണല്ലോ. ഞാനും നിങ്ങളൊക്കെ ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരാണ്. നാളെ ഞാൻ വണ്ടി കൊണ്ടുപോകുന്ന വഴിക്ക് ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങി വണ്ടിയും കൊണ്ട് ആളുകൾ റോട്ടിലിറങ്ങി കയ്യിലില്ലാത്ത പൈസയ്ക്ക് പെട്രോൾ അടിച്ച് ഒരു വഴിക്ക് പോകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഫോണിൽ മെസ്സേജ് വരിക, ഫൈന് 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 ഫൈൻ. നല്ലതാണ്, ക്യാമറ വെച്ചോ, നാട്ടുകാരെ റൂൾസ് പഠിപ്പിച്ചോ, എന്നാൽ തന്നെ കുറേ റോഡ് അപകടങ്ങളും കാര്യങ്ങളും കുറയും. പക്ഷേ ഇതേപോലത്തെ ആളുകൾ കണ്ണിൻ്റെ മുന്നിൽ നാട്ടുകാരെ കാണിച്ച് നിയമലംഘനം നടത്തുമ്പോൾ അവർക്ക് പിഴ കൊടുക്കാതെ നാട്ടുകാരെ നെഞ്ചത്തേക്ക് പെനാൽറ്റി അടിച്ച് കയറാൻ ക്യാമറയും വെച്ചത് എവിടുത്തെ നിയമം എന്നുള്ളത് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമ്പർ പ്ലേറ്റിൻ്റെ കാര്യത്തിലാണ് അദ്ദേഹത്തിന് അടിച്ചു കൊടുത്തത്. ഇതേ റാലിയിൽ ഈ ഹോൺ ഡിസ്പ്ലേ ചെയ്തു പോയ ആ റെഡ് വോളണ്ടിയർ മാർച്ചിൽ മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ ബാക്കിൽ ഹോൺ വെച്ച് പോയ കാറിൻ്റെ തൊട്ട് ബാക്കിൽ വരുന്ന വണ്ടി, കേരള സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ബോർഡ് വെച്ച വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഒന്ന് നിങ്ങൾ നോക്ക്. ഈ നമ്പർ പ്ലേറ്റ് എന്താ IND പ്ലേറ്റ് ആണോ? അല്ല. ആ കുറച്ചു മുന്നേ ഞാൻ കാണിച്ച ന്യൂസിലുള്ള ആ ഫോർച്യൂണറിന് ഏത് വകയാണോ MVD പിഴ ഇട്ട് അതേ റൂളിൽ പെട്ട നമ്പർ പ്ലേറ്റ് ആണ് ഈ വണ്ടിക്ക്. കേരള സ്റ്റേറ്റിന്റെ വണ്ടിക്ക് യൂസ് ചെയ്യുന്നതും സാധാ നമ്പർ പ്ലേറ്റ് ആണ്. നമ്മൾ എത്ര വില കൊടുത്തിട്ട് ഒരു IND പ്ലേറ്റ് വാങ്ങുന്നത്? 1000-1500 രൂപ 2 പ്ലേറ്റിന്. ഇനി പിടി വിടേണ്ട, പെനാൽറ്റി വിടേണ്ട വെച്ചിട്ട് നമ്മൾ ഈ സാധനം മേടിച്ച് വെക്കുന്നത്. ഇല്ലെങ്കിൽ ക്യാമറ പെടും, നമുക്ക് ഫൈൻ അടിക്കും.
കേരള സ്റ്റേറ്റിന്റെ വണ്ടിക്ക് എന്താ ഈ നമ്പർ പ്ലേറ്റ് വേണ്ടേ? ഇതിങ്ങനെ പരസ്യമായിട്ട് പ്രദർശിപ്പിച്ച് പോയി കഴിഞ്ഞാൽ ഒരു ക്യാമറയിലും പെടില്ല. കേരള സ്റ്റേറ്റിന്റെ ബോർഡ് വെച്ചതുകൊണ്ട് ഇത് പെടില്ല എന്നാണോ? അവർക്ക് നിയമം ബാധകമല്ലേ? ഇനി എവിടെയും പെടാത്ത കുറച്ച് സാധനം കാണിച്ചു തരാം. ഉയരം കുറഞ്ഞ ആനകളാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. പാർട്ടി പ്രകടനത്തിന് വേണ്ടി നെറ്റിപ്പെട്ടവും കെട്ടിപ്പോണ ഓട്ടോറിക്ഷയാണ്. ഇതും നമ്മുടെ റോട്ടിൽ കൂടി തന്നെയാണ് പോയത്. ഇപ്പൊ കുറച്ചു ദിവസം മുന്നേ ഒരു ക്യാമറയിലും പെട്ടില്ല, ആരും ഫൈനും അടച്ചില്ല. ഇതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ചോദിച്ചത്, ഒരു പാർട്ടി കൂടി കുത്തി കാറോ ബൈക്കോ പുറത്തിറക്കി കഴിഞ്ഞാൽ എന്ത് നിയമലംഘനവും ചെയ്യാൻ പറ്റുമോന്ന്.